ഹായ് ഫ്രണ്ട്സ്, സ്ലാം അലൈക്കും. സൗദാസ് ദുനിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് സ്പെഷ്യൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ നോമ്പ് തുറക്കുള്ള തരി, അതായത് നമ്മളിവിടെ തരി എന്നും പറയും, ചിലവർ തരിക്കഞ്ഞെന്നും പറയും കേട്ടോ. ഭയങ്കര നല്ലതാണ് നമ്മളെ ഈ ചൂടത്ത് ഇത് കുടിക്കാൻ. നമ്മളെ ക്ഷീണവും ദാഹമൊക്കെ പോകും. കാരണം നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി നമ്മൾ കേട്ടോ. അപ്പം 1.5 ഗ്ലാസ് പാലിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് ഗ്യാസ്മ വെച്ചിട്ട് അതിലേക്ക് 2 ഏലക്കായ്, 3 കറാമ്പൂവ്, 1 ചെറിയ കഷ്ണം പട്ട, കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയത്, കുറച്ച് ബദാം, കുറച്ച് മുന്തിരി, ഇതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ചതിന് ശേഷം അടുപ്പിൽ വെച്ചിങ്ങാണ്ട് ഇതിങ്ങനെ ചൂടാക്കി കൊണ്ടുവരാം. ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് എൻ്റെ ഈ തരിക്കഞ്ഞി. ഒരുപാട് ആൾക്കാർ എൻ്റെ ഈ തരിക്ക് വേണ്ടി കാത്തിരിക്കും നോമ്പാവുമ്പോൾ. അതിലേക്ക് 1 ടീസ്പൂണ് വലിയ ടീസ്പൂണോ ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് നമുക്ക് നോമ്പറക്കുമ്പോഴുള്ള സ്പെഷ്യൽ എന്താ വെച്ചാൽ പൊരിച്ച് പത്തിരി കേട്ടോ. നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്നത് അതും കൂടെ കൂടെ കാണിച്ചെന്ന്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഈ പാലും ഇതെല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1/2 കപ്പിൻ്റെ മേലെ, അര വേണ്ട, 1/2 കപ്പിൻ്റെ മേലെ റവ ഇട്ട് കൊടുത്തിട്ട് കൈ ഇളക്കാ, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ തീ കുറച്ചിട്ടിട്ട് 1 മിനിറ്റ് കൂടെ ഒന്നിങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ നല്ല ടേസ്റ്റാണ് ഈ റവ കുടിക്കാൻ കേട്ടോ. നമ്മളെ നോമ്പ് തുറക്കുമ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നമ്മളെ ക്ഷീണവും ദാഹവും ഒക്കെ മാറും. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ തരി പറഞ്ഞത് കേട്ടോ. തരി കാച്ചൽ എന്നറിയും, ചിലവർ തരിക്കഞ്ഞി എന്നറിയും. പല സ്ഥലത്തേക്കും പലതുമല്ല പറയുക. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയണ വെച്ചാൽ ആ വീഡിയോൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുമുണ്ട്. ഇതുണ്ടാക്കിയിട്ടും നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കൊണ്ട് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.